Hi friends, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നിങ്ങൾ ആദ്യം കണ്ട പോലത്തെ ഒരു ഇൻട്രോ മേക്ക് ചെയ്യുന്നതെന്നാണ്. സോ എന്തൊക്കെയായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഐക്കൺ ആയിരിക്കും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് ഇൻട്രോ മേക്ക് ചെയ്യാൻ ആവശ്യമുള്ള ടൈറ്റിൽ അവിടെ കൊടുക്കുക. അതിനുശേഷം വീഡിയോ ഒരു ഐക്കൺ കാണാനായിട്ട് സാധിക്കുക. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോണ്ട് ഇവിടെ സെലക്ട് ചെയ്യുക. അതിനുശേഷം കളർ, ഞാൻ ഇപ്പോൾ കളറ് വെള്ളയാണ് സെലക്ട് ചെയ്തേക്കുന്നത്. കറുപ്പിന് വേറെ അക്ഷരത്തിൻ്റെ കളർ വരും കേട്ടോ, ഓരോന്നിനും ഓരോ കളർ വരും. അതിനുശേഷം നിങ്ങൾ സേവ് എടുക്കുക, സെലക്ട് ചെയ്ത് അത് ഓട്ടോമാറ്റിക്കായിട്ട് മേക്ക് ആകും. അതിനുശേഷം നിങ്ങളങ്ങ് സെലക്ട് കൊടുക്കുക. സേവ് ആവാൻ കുറച്ച് സമയം പിടിക്കും. നിങ്ങൾ സേവ് ആകുമ്പോൾ നിങ്ങൾ കളറോ ഒന്നും മാറ്റരുത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്കിൽ സേവ് ആകത്തില്ല, ഫോട്ടോ മാത്രം സേവ് ആകും. അതിനുശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ളത് കൈൻ മാസ്റ്റർ ആണ്. കൈൻ മാസ്റ്റർ വഴി നമുക്ക് സൗണ്ട് എഫക്റ്റ് എല്ലാം ചെയ്യാൻ പറ്റും. കൈൻ മാസ്റ്റർ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത ഇൻട്രോ നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്യണം. അതിനിപ്പം അതിൻ്റെ ആപ്ലിക്കേഷൻ്റെ പേര് കാണുന്നിടത്തൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ഇന്നലെ പരിചയപ്പെടുത്തിയ ആപ്ലിക്കേഷനിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തൊരു മ്യൂസിക് ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഞാൻ അത് നിങ്ങൾ വീഡിയോ ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നിങ്ങളത് ലെയർ കൊടുത്തിട്ട് അത് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആഡ് ചെയ്യുക. അതിനുശേഷം വളരെ ചെറുതാക്കി സൈഡിൽ വയ്ക്കുക. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ വീഡിയോ വയ്ക്കാൻ പറ്റും. അതിനുശേഷം നിങ്ങൾക്ക് ഇതിൽ കുറച്ച് ഞാനിപ്പം 3 സെക്കൻഡ് ആക്കാൻ വേണ്ടിയിട്ട് ഇതിൽ നിന്ന് കുറച്ച് ഭാഗം കട്ട് ചെയ്ത് കളഞ്ഞു. ഒരു സെക്കൻഡ് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഫെയ്ഡ് ഇൻ കൊടുത്തില്ല, ഫെയ്ഡ് ഔട്ട് കൊടുത്തു. ഫെയ്ഡ് ഔട്ട് കൊടുത്ത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെയ്ഡ് ഔട്ടാണ് നമുക്ക് ആവശ്യം. ഫെയ്ഡ് ഔട്ട് വന്നാലേ നമുക്ക് ഈ മ്യൂസിക്കിനും ഈ ഇൻട്രോയ്ക്ക് ഒരു വൃത്തി വരത്തുള്ളൂ, അല്ലെങ്കിൽ ഒരുമാതിരത്തെ ഒരു ഇൻട്രോ ആയി പോകും. ഞാനിപ്പോൾ ഹിപ്പ് ഹോപ്പിലാണ് ഞാനിപ്പം 22 സെക്കൻഡിൻ്റെ ആ വീഡിയോ ചെയ്ത് അതിനുശേഷം ഫെയ്ഡ് ഔട്ട് ഇട്ട് അത് കറക്റ്റായിട്ട് തന്നെ വരും. നിങ്ങളൊന്നും കട്ട് ചെയ്തൊന്നും കളയണ്ട. അതിനുശേഷം എക്സ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഫസ്റ്റ് എത്തിയ ഭാഗം കട്ട് ചെയ്ത് കളയണം. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മ്യൂസിക് വരത്തില്ല, ബാക്കി എല്ലായിടം മ്യൂസിക് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ റെഡി ആയിട്ടുണ്ട്. ജസ്റ്റ് 3 സെക്കൻഡ്, ഓവർ ടൈമിൻ്റെ അല്ല. അതിനുശേഷം എക്സ്പോർട്ട് ചെയ്യുക. എക്സ്പോർട്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ എക്സ്പോർട്ട് ആകും. നമ്മൾ ക്രിയേറ്റ് ചെയ്ത ഇൻട്രോ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ്.